ഇവിടെ വരുമ്പോൾ ഇത് പൂഞ്ഞാറ്, കോട്ടയം ജില്ലയിൽ പൂഞ്ഞാറെന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് പാതാമ്പുഴയിൽ നിന്ന് തിരിഞ്ഞു പോകുമ്പോൾ ഉള്ള ഒരു അരുവിക്കച്ചാലെന്ന് പറയുന്ന ഒരു അരുവിയാണ്. മഴയുള്ളപ്പം മാത്രമേ ഈ അരുവി ഇവിടെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. 2 ദിവസം മഴയില്ലെങ്കിൽ ഇത് കാണത്തില്ല. വളരെ മനോഹരമാണ്. ഇന്ന് ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയില്ലാഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഇതിന് ഇച്ചിരി അതിൻ്റെ ആ ശക്തി കുറവാണ് ഇച്ചിരി. അല്ലെങ്കിൽ വളരെ നല്ല ശക്തിയോടുകൂടി വളരെ മനോഹരമായിട്ട് ഇത് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം. വഴി മാത്രം ഒരു ശകലം മോശമാണെന്നേ ഉള്ളൂ. മറ്റ് സുരക്ഷയ്ക്കോ ഒന്നും വളരെ ഇതില്ല. പക്ഷേ ഇവിടെ കുളിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഇതിപ്പം മഴയില്ലാത്തത് കൊണ്ട് ചെറിയ രീതിയിലാണ് ഇത് വരുന്നത്. ഇപ്പോൾ പാലായിൽ നിന്ന് പൂഞ്ഞാറ് വരിക, ഈരാറ്റുപേട്ട പൂഞ്ഞാറിൽ നിന്ന് പാതാമ്പുഴ വരിക, പാതാമ്പുഴയിൽ നിന്ന് തിരിഞ്ഞ് വേണം ഇങ്ങോട്ട് പോരാൻ. അതുപോലെ തന്നെ മുണ്ടക്കയത്തു നിന്ന് പറത്താനം വഴി ചോലത്തടം അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ പാതാമ്പുഴ വരും. പാതാമ്പുഴയിൽ നിന്ന് ഈ അരുവിയിലേക്ക് വരാം. പാതാമ്പുഴയിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമേ കാണത്തുള്ളൂ. 2-3 കിലോമീറ്റർ മൊത്തം കാണും. അങ്ങനെയാണ് ഈ അരുവി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. ഇപ്പോൾ ചെറിയ വഴിയാണ് ഇതുവഴി. വളരെ ഇവിടെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെയാണ് ഈ അരുവിയിൽ കൂടി അങ്ങോട്ട് പോകുന്നത്. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ്. താഴത്തോട്ടുണ്ട് ഈ അരുവി, ധാരാളമായിട്ട് താഴത്തോട്ടുണ്ട്. ഇത് ചെറിയ വഴിയിൽ കൂടി ഇങ്ങനെ കയറി നമ്മൾ വരണം. എങ്കിൽ മാത്രമേ നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ. കയറുന്നതൊരു ശകലം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും വലിയ അപകട സാധ്യതകളൊന്നും ഇല്ല ഇവിടെ. കേട്ടോ, ഇങ്ങനെയാണ് ഈ അരുവി ഇവിടുന്ന് താഴത്തോട്ട് ഇറങ്ങുന്നത്. ഇങ്ങനെയാണ് ഇങ്ങനെ ഇറങ്ങി അങ്ങ് താഴത്തോട്ട് പോവുകയാണ് ഈ അരുവി. ഇനിയും കുറേ അവിടെ നടക്കാനുണ്ട്. ാണ് നീ നടന്ന ആ ഭാഗത്ത് ചെന്നാൽ മാത്രമേ നമുക്ക് ഈ അരുവി കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. താഴെ എത്തി. നമ്മൾ കുറച്ചുകൂടി ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഈ ഇത് വരുന്നത്. നമ്മളേതാണ്ട് ഇതിൻ്റെ താഴ്ഭാഗത്തോട് അടുത്തു. നമ്മളൊരു വളരെ താഴേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഈ അരുവി ഒഴുകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നുള്ള ഇതാണ് നമ്മുടെ വഴി. ഇങ്ങനെയാണ് പോകുന്നത്. ഇവിടെ ഒരല്പം വഴുക്കലുള്ള സ്ഥലമാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ നേരെ താഴോട്ടാണ് പോകുന്നത്. ഉരുണ്ടങ്ങ് പോകും. വളരെ ശ്രദ്ധിക്കണം. ഇടിച്ച് പതുക്കെ തന്നെ താഴോട്ട് ഇറങ്ങുകയാണ് വേണ്ടത്.
ഇതാണ് ഇവിടെ ഭയങ്കരമായിട്ട് കാറ്റടിച്ച് ഇതിങ്ങനെ വീണുകൊണ്ടിരിക്കുവാണ്. ഭയങ്കരമായിട്ട് നമുക്ക് എടുക്കാനായിട്ടൊരു പരിമിതിയുണ്ട്. അത് കാരണം ഞാൻ നിർത്തുവാണ്. ഭയങ്കരമായിട്ട് ഇങ്ങനെ തൂളിമാനം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കാറ്റുമാണ് ഇവിടെ. നല്ല രസമാണ് ഇവിടുന്ന് കാണാനായിട്ട്. അപ്പം ഇനിയിപ്പോൾ ഞാൻ നിർത്തുവാണ് ഫോൺ. ഓക്കെ. ഇതാണ് അതിൻ്റെ നമ്മുടെ ബാഹുബലിക്കകത്തൊക്കെ കാണുന്നത് പോലെ ഒരു അനുഭവമാണ്. വളരെ നന്നായിട്ട് ഇടയ്ക്ക് വന്ന് കാണുക. താങ്ക് യു.